കൊച്ചിയിൽ 45 കിലോ കഞ്ചാവ് കടത്തിയ കേസിൽ പ്രതികൾക്ക് 10 വർഷം കഠിന തടവും പിഴയും വിധിച്ച് കോടതി. കർണാടക സ്വദേശി സുധീർ കൃഷ്ണ, മലപ്പുറം സ്വദേശി നിധിനാഥ് എന്നിവർക്കെതിരെ എറണാകുളം ഫസ്റ്റ് ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. March 20, 2021 കേസിനാസ്പദമായ സംഭവം. ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പ്രതികളിൽ നിന്ന് 45 കിലോ കഞ്ചാവാണ് ആലുവ RPF പിടികൂടിയത്. ഇതര സംസ്ഥാനത്തു നിന്ന് കഞ്ചാവെത്തിച്ച് കേരളത്തിൽ ചില്ലറ വിപണനം നടത്തുന്നവരാണ് പ്രതികളായ സുധീർ കൃഷ്ണയും നിധിനാഥുമെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് ഒന്നാം പ്രതി സുധീറിന് 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും, രണ്ടാം പ്രതി നിധിന് 5 വർഷം തടവും 25,000 രൂപ പിഴയും എറണാകുളം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. ആലുവ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ജി കൃഷ്ണകുമാറാണ് പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ടി എ ജോർജ് ജോസഫ്, അഡ്വക്കേറ്റ് ജെയ്സൺ എസ് റിസാറിയോ തുടങ്ങിയവർ ഹാജരായി. 24 കൊച്ചി.